മാർത്തോമ സ്ലീബ അല്ലെങ്കിൽ മാർത്തോമ കുരിശ്, ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ലിറ്റർജിയിൽ ഒത്തിരിയേറെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ ഉപയോഗിക്കുന്നതും നമ്മുടെ വിശ്വാസത്തിൻ്റെ തന്നെ പ്രതീകമായിട്ട് നമ്മൾ ഉൾക്കൊണ്ടിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവന്റെ ജീവിതത്തിൽ കുരിശിന് ഒത്തിരിയേറെ പ്രാധാന്യമുണ്ട്. അത് ഈശോയുടെ കുരിശ് മരണത്തെക്കുറിച്ച് ഉത്ഥാനത്തെയും അത് സൂചിപ്പിക്കുന്ന ഈശോയുടെ മരണം മൂലമാണ് കുരിശിന് എത്രമാത്രം മഹത്വമുണ്ടായത് നമുക്ക് അറിയാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു ക്രിസ്ത്യൻ സമൂഹങ്ങളിൽ പലതരത്തിലുള്ള കുരിശുകൾ ഉപയോഗിക്കുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ക്രൂസിഫിക്സ്, ലാറ്റിൻ ക്രോസ്, ബൈസന്റൈൻ ക്രോസ്, അതുപോലെ തന്നെ ആന്റിയോക്യ ക്രോസ്, ഗ്രീക്ക് ക്രോസ്, പേപ്പൽ ക്രോസ് എന്നിങ്ങനെ പലതരത്തിലുള്ള ക്രോസുകൾ ഒത്തിരിയേറെ നാനാവിധത്തിലുള്ള നമുക്ക് കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഈശോയുടെ കുരിശിനെ തന്നെയാണ് നമുക്ക് ഓർക്കാം. എന്നാൽ നമ്മുടെ സെന്റ് തോമസ് ക്രിസ്ത്യൻസ് നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മുടേതായിട്ടുള്ള തിയോളജിക്ക് അനുയോജ്യമായ രീതിയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ് സെന്റ് തോമസ് ക്രോസ് എന്നുള്ള കാര്യം നമുക്ക് ഓർക്കാം. അതുകൊണ്ട് തന്നെയാണ് അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. December 18 ഈ സെന്റ് തോമസ് ക്രിസ്ത്യൻസ്, മാർത്തോമ നസ്രാണികൾ ഈ കുരിശിന്റെ, ഈ അത്ഭുത കുരിശിന്റെ തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്. സുറിയാനി സ്ലീബ എന്ന് പറഞ്ഞാൽ ക്രൂശിക്കപ്പെട്ടവൻ അല്ലെങ്കിൽ ഉദ്ധിതൻ എന്നൊക്കെയുള്ള അർത്ഥമാണ്. അതുകൊണ്ട് തന്നെ ഈശോ മിശിഹ കുരിശിലൂടെയും വിജയകരമായ ഉത്ഥാനത്തിലൂടെയും നമുക്ക് വേണ്ടിയുള്ള രക്ഷ നേടിത്തന്നു എന്നതിനെ നമ്മളതിൽ ഓർക്കുന്നു. അതുകൊണ്ട് തന്നെ സെന്റ് തോമസ് ക്രിസ്ത്യൻസിന്റെ ട്രഡീഷൻ നോക്കുവാണെങ്കിൽ അവർ ഈ കുരിശിനെ അവരുടെ വീടുകളിലും അവരുടെ ആരാധനാ സ്ഥലങ്ങളിലും അതിനെ വണങ്ങി വന്നിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന് പലതരത്തിലുള്ള തെളിവുകൾ നമ്മുടെ ഇടയിലുണ്ട്. കൂടുതലായിട്ടും മിഷണറീസ് ഒക്കെ വന്നു കഴിയുമ്പോഴാണ് പോർച്ചുഗീസ് ഹിസ്റ്റോറിയൻസ് അവരൊക്കെയാണ് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് നമുക്ക് വിവരണങ്ങൾ നൽകുന്നത്. 1606 ഇന്ത്യയിലോട്ട് വന്ന അന്റോണിയോ ദ ഗൂവേ എന്ന പോർച്ചുഗീസ് ഹിസ്റ്റോറിയൻ പ്രകാരം മാർത്തോമ സ്ലീഹായെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് അന്ന് കണ്ടിരുന്ന ചർച്ചുകളെല്ലാം പഗോഡയുടെ ഫാഷനിലായിരുന്നു എന്നും അതിലെല്ലാം ഈ സെന്റ് തോമസ് ക്രോസ് ആയിരുന്നു ഉണ്ടായിരുന്നെന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് സെന്റ് തോമസ് മിറക്കിൾ ക്രോസ് അറ്റ് മൈ കാപ്പ് എന്നുള്ള ആ ഒരു വിശേഷത്തിലാണിത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഒരു പ്രത്യേകതയായിട്ട് നമ്മൾ കാണും. നമ്മുടെ ട്രഡീഷൻ ഉപയോഗിച്ചു വന്നിരുന്ന ഒരു പ്രത്യേകമായ ആരാധന രീതിയായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇനി 16th century മിഷണറീസ് വന്ന് പെരിയ മല, തോമസ് ലീഹ രക്തസാക്ഷിത്വം ഭരിച്ച ആ ഒരു മലയിൽ പണി കഴിപ്പിച്ച പള്ളിയെ ഒന്നുകൂടെ പുതുക്കി പണിയാനുള്ള സംരംഭത്തിൽ കുഴിച്ചു നോക്കിയപ്പോൾ ഈ ഒരു കുരിശ് കണ്ടു കിട്ടി എന്നാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിന് സാക്ഷികളായ ഒരു മിഷണറീസ് ആയിരുന്നു എന്നുള്ളതാണ് അതൊന്നുകൂടെ സത്യമായിട്ടും നമ്മൾ വിശ്വസിക്കേണ്ടതായിട്ട് വരുന്നത്. കാരണം വേറെ ആരും പറഞ്ഞതല്ല, ലാറ്റിൻ സഭയിൽ ഉൾപ്പെട്ട പോർച്ചുഗീസ് മിഷണറിമാര് വന്ന് ഇവിടെ ഇത് പുതുക്കി പണിയാനായിട്ട് ആരംഭിച്ചപ്പോൾ അതിന്റെ തറയ്ക്കടിയിൽ നിന്നും കണ്ടുകിട്ടി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു കൺസ്ട്രക്ഷൻ കഴിഞ്ഞത് March 23, 1547 ആണ് എന്ന് ഇവിടെ നമ്മൾ സൂചിപ്പിക്കുന്നു. അവർ ഈ പണി കഴിഞ്ഞപ്പോൾ, ഇതിന്റെ റിനോവേഷൻ പുതുക്കി പണികൾ കഴിഞ്ഞപ്പോൾ അത് അതിന്റെ ഈസ്റ്റേൺ വാളിൽ തന്നെ അത് സ്ഥാപിച്ചിട്ട് പോയി. അത് ഇന്നും അവിടെ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി December 18, 1558 ആ സമയത്ത് വിശുദ്ധ കുർബാനയിലെ സുവിശേഷ പ്രഘോഷ സമയത്ത് ഈ ഒരു കുരിശ് രക്തം വീർത്തു എന്നാണ് നമ്മുടെ ചരിത്രവും നമ്മുടെ വിശ്വാസം. അത് ആ ഒരു ദിവസം മാത്രമല്ല, അതിനുശേഷം പല വർഷങ്ങളിലായി ഇതേ ദിവസം ഇതേ രീതിയിൽ രക്തം വീർത്തു എന്നാണ് നമ്മുടെ പരമ്പരാഗതമായ വിശ്വാസവും പാരമ്പര്യവും. അതുകൊണ്ട് തന്നെ ഈ ഒരു ടെസ്റ്റിമണി ഇത് മിഷണറിമാരുടെയും ടെസ്റ്റിമണിയാണ്. അതുകൊണ്ട് തന്നെ ഇതനുസരിച്ച് പോപ്പിനോട് അനുവാദം മേടിച്ചുകൊണ്ട് ഈ ഒരു ദിവസം, അതായത് December 18 ഫീസ്റ്റ് ഓഫ് മൈലാപ്പൂർ ക്രോസ് അപ്പാരിഷൻ എന്ന രീതിയിൽ
പെർമിഷൻ ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ട് നമ്മൾ ഓർക്കുക, ഈ ഡിസംബർ 18 നമ്മുടെ ഈ ഒരു മാർത്തോമ സ്ലീബായുടെ തിരുനാളായിട്ട് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിറകിലുള്ള ചരിത്രപരമായ കാരണം 1558 ഡിസംബർ 18 ഈ കുരിശ് അവിടുത്തെ കുർബാനയിലെ സുവിശേഷ പ്രഘോഷണ സമയത്ത് ഇത് രക്തം ഉയർത്തു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഫീസ്റ്റ് നമുക്ക് ആഘോഷിക്കാനുള്ള അനുവാദവും പോപ്പ് നൽകിയിട്ടുള്ളത്. നമ്മൾ ഒരിക്കലും മറക്കാനായിട്ട് പാടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കുരിശിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഇതിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ നിങ്ങൾ കാണാം. മറ്റ് കുരിശിൽ നിന്നും വ്യത്യസ്തമായിട്ട് അത് പ്രധാനമായിട്ടുമുള്ളത് ഇതിൽ ഈശോയുടെ ക്രൂസിഫിക്സ് ആയിട്ട് ഈശോയുടെ ഡൈയിങ് ബോഡി നമ്മൾ കാണുന്നില്ല. അത് സൂചിപ്പിക്കുക എംപ്റ്റി ടോംബ് റിസറക്ഷനെ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഈശോയുടെ ശരീരമില്ലാത്ത ഈ ഒരു കുരിശ് സൂചിപ്പിക്കുകയും ഇത് റിസറക്ഷൻ ഇത് ഉത്ഥാനത്തെയാണ് സൂചിപ്പിക്കുക. ഇനി ഇതിന് മുകളിലോട്ട് പറന്നിറങ്ങുന്ന പരിശുദ്ധാത്മാവ് പ്രാവിന്റെ ആ ഒരു രൂപം സൂചിപ്പിക്കുക പരിശുദ്ധാത്മാവിനെയാണ്. റോമ 8:11 പറയുന്നുണ്ട് ഈശോ ഉയർപ്പിക്കപ്പെട്ടത് ആത്മാവിന്റെ പ്രവൃത്തി മൂലമാണ്. ഇനി ഇതിന്റെ 4 വശങ്ങളിലുമുള്ള ഈ മുകുളങ്ങൾ സൂചിപ്പിക്കുക ജീവനെയാണ്. ഉത്ഥാനത്തിലൂടെ ഈശോ നൽകിയ പുതിയ ജീവനെയാണ് ഇത് സൂചിപ്പിക്കുക. വീണ്ടും ഇത് ഉറപ്പിച്ചിരിക്കുന്ന ഒരു ഫൗണ്ടേഷൻ ആയിട്ടുള്ള ഒരു താമരയാണ്. അതിന് പറയുക അന്നത്തെ കാലത്ത് ഇന്ത്യയെക്കാളും അറിയപ്പെട്ട ഒരു ബുദ്ധന്മാരുടെ രാജ്യം എന്ന രീതിയിലാണ് ഇന്ത്യ അറിയപ്പെട്ടിരുന്നത്. അപ്പൊ ബുദ്ധമതക്കാരുടെ ഇടയിൽ ഈ ഒരു ക്രിസ്തു മതം വളർന്നു വന്നു എന്നതിനെ സൂചിപ്പിക്കുന്നതിനെ നമ്മൾ കുറച്ചുകൂടെ വിശദമായി വിശാലമായി കാണുന്ന പ്രകാരമാണ് ഇന്ത്യൻ സംസ്കാരത്തോട് ചേരുന്ന വിധത്തിൽ ഈ ഒരു നമ്മുടെ സെന്റ് തോമസ് ക്രിസ്ത്യൻ പാരമ്പര്യം വളർന്നു വന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുക. ഇനിയും ഇതിന്റെ ഏറ്റവും അവസാനമായിട്ട് 3 പടികൾ കാണുന്നുണ്ട്. അതിനെ ഗാഗുൽത്തയായിട്ടാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. ഇനി നമ്മുടെ വിശുദ്ധ കുർബാനയിൽ ഇത് എവിടെയൊക്കെയാണ് ഈ മാർത്തോമ സ്ലീബ നമ്മൾ കാണുന്നത്? 1 ബലിപീഠത്തിൽ വെക്കും. ബലിപീഠത്തിന്റെ ഓൾട്ടറിന്റെ മുകളിലായിട്ട് ഇടതുവശത്തായിട്ട് വെക്കും. അതെന്തിനെയാണ് സൂചിപ്പിക്കുന്നത് ചോദിച്ചാൽ അത് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തെയാണ്. കാരണം അതിന്റെ ഇപ്പുറം വലതുവശത്തായിട്ട് വെച്ചിരിക്കുന്നത് എവങ്കലിയോ സുവിശേഷമാണ്. അത് ഈശോ മിശിഹായയാണ് പ്രതിനിധീകരിക്കുന്നത്. 2 നമ്മൾ കാണുക ഓൺ ദ വോൾ ബിഹൈൻഡ് ദി ഓൾട്ടർ. ഓൾട്ടറിന്റെ അപ്പുറയിലുള്ള ഈസ്റ്റേൺ വേൾഡ് നമ്മൾ കാണും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ എല്ലാ ആദ്യകാലങ്ങളിലുണ്ടായിരുന്ന എല്ലാ പള്ളികളിലും ഇപ്രകാരം കുരിശ് മാത്രമേ ഈ മാർത്തോമ കുരിശ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഉത്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓൾട്ടർ അടങ്ങുന്ന മത്ബഹ അതിവിശുദ്ധ സ്ഥലം അത് സ്വർഗത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഈശോയുടെ ഉത്ഥാനത്തിന്റെ പ്രതീകമായ ഈ സെന്റ് തോമസ് ക്രോസ് ആണ് അവിടെ വെക്കുന്ന ഏറ്റവും ഉചിതമായത് എന്ന് നമ്മുടെ ലിറ്റർജി സൂചിപ്പിക്കുന്നു. ഇനി നമ്മൾ വചന പ്രഘോഷണ വേദിയിലെ മേശമേലും നമ്മൾ ഈ ഒരു സെന്റ് തോമസ് ക്രോസ് നമ്മൾ വെക്കാറുണ്ട്. അത് സൂചിപ്പിക്കുക സിംബൽ ഓഫ് ദ എസ്കറ്റോളജിക്കൽ ഹോപ്പ് ഓഫ് ദ പിൽഗ്രിംസ്. ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന തീർത്ഥാടന സഭയാണ്. അതിന് യുഗാദ്യത്തെ കുറിച്ച് ലക്ഷ്യം വെച്ചു നമ്മൾ സഞ്ചരിക്കുന്നു. അതിനെയാണ് അതിനോടുള്ള ഒരു പ്രതീക്ഷയാണ് ഈ നമ്മുടെ ബേമയിൽ വെക്കുന്ന ബേമയുടെ വചനപീഠത്തിന്മേൽ വെക്കുന്ന മാർത്തോമ കുരിശ് നമ്മളെ ഓർപ്പിക്കുന്നു. ഇനി വൈദികൻ അണിയുന്ന തിരുവസ്ത്രത്തിന്റെ ഏറ്റവും പുറകിലുള്ള കാപ്പ ഔട്ടർ ഗാർമെന്റ് ഓഫ് ദ പ്രീസ്റ്റ് കാപ്പ അല്ലെങ്കിൽ പൈന എന്ന് വിളിക്കുന്ന നീതിയുടെ വസ്ത്രം അതിന്റെ പുറത്തും നമ്മുടെ ലിറ്റർജിക്കൽ രീതി അനുസരിച്ച് അതിലും മാർത്തോമ കുരിശാണ് കാണുക. അതും സൂചിപ്പിക്കുന്നത് സിംബൽ ഓഫ് ജീസസ് ഹു ലീഡ്സ് ദ ചേർച്ച് ടു ദ ഹെവൻലി കിങ്ഡം. സ്വർഗത്തിലോട്ട് സ്വർഗരാജ്യത്തിലോട്ട് നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഈശോയുടെ പ്രതീകമായിട്ടാണ് കാപ്പ ധരിക്കുന്ന വൈദികനെ അവിടെ കാപ്പയിൽ മുദ്രിതമായിരിക്കുന്ന മാർത്തോമ കുരിശ് അത് ധരിച്ചിരിക്കുന്ന വൈദികനെ സൂചിപ്പിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഓർത്തുവെക്കാം. വീണ്ടും നമ്മുടെ ഏറ്റവും ആഘോഷമായ വിശുദ്ധ കുർബാനയിൽ റാസ കുർബാനയിൽ നമ്മൾ സ്ലീവ ചുംബനം നടത്താറുണ്ട്. ഈ മാർത്തോമ കുരിശ് നമ്മൾ ചുംബിക്കാം. ആ സമയത്ത് നമ്മൾ കുരിശിന്റെ മഹത്വപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനകളെല്ലാം. അവിടെ കുരിശിലൂടെ ലഭിച്ച രക്ഷയാണ് നമ്മൾ ഓർത്തെടുക്കുന്നത്. ആ ഒരു കുരിശിലൂടെ ദുഷ്ടിൽ നിന്നും നമ്മളെ രക്ഷിച്ചു എന്നുള്ള ആ ഒരു പ്രാർത്ഥനയാണ് നമ്മൾ അവിടെ ചൊല്ലുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു മാർത്തോമ കുരിശ് നമ്മുടെ ദേവാലയത്തിൽ കാണുമ്പോഴും
നമ്മുടെ പ്രത്യേകിച്ച് റാസയിലൊക്കെ ഇത് ഉപയോഗിക്കുമ്പോഴും ഒക്കെ നമുക്ക് ഇതിന്റെ മഹത്വത്തെ കുറിച്ച് ഓർക്കാം. ഇത് ഉത്ഥാനത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇത് പരിശുദ്ധ ത്രിത്വത്തിന്റെ പ്രത്യേകമാം വിധത്തിലുള്ള സാന്നിധ്യത്തെ ഇത് വിളിച്ചോതുന്നുണ്ട്. സൃഷ്ടാവായ ദൈവത്തെ, അതോടൊപ്പം തന്നെ രക്ഷകനായ ഈശോമിശിഹായെ, വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് പ്രത്യേകമായി ഓർക്കാം.